വയലിൽ നിറയെ വാഴക്കൃഷിയുള്ളൊരു കാലം നമുക്കുണ്ടായിരുന്നു. വാഴക്കുലകൾ നിറയെ പഴുത്ത് കറുത്ത കളറിൽ ഇരിപ്പുണ്ടാകും. ഞങ്ങൾ മക്കൾസിന് ആ കറുത്ത പഴം നാവിന് പിടിക്കത്തില്ല. ഇതെങ്ങനെയാ കളയുന്നത് ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മക്കുട്ടി ചെയ്യുന്ന ഒരു ചെറിയൊരു പൊടിക്കൈയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കറുത്തുപോയ പഴമെടുത്ത് തോല് കളഞ്ഞ് കുറുകെ മുറിച്ചതിന് ശേഷം അതിനെ നീളത്തിൽ 5-6 കഷ്ണമാക്കിയെടുക്കും. എന്നിട്ടൊരു ദോശക്കല്ലെടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കും. അതിലേക്ക് നല്ല നറുമണമുള്ള നാടൻ നെയ്യ് ഒഴിച്ച് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കും. എന്നിട്ട് ഈ ദോശ തവയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴത്തിനെ എടുത്ത് ഒന്ന് നിരത്തി വെച്ച് കൊടുക്കും. ഒരു 5 മിനിറ്റിന് ശേഷം ഈ പഴത്തിൻ്റെ ഒരു സൈഡൊക്കെ വെന്ത് നല്ല കളർ മാറി വന്നിട്ടുണ്ടാവും. അതിനുശേഷം ഈ പഴത്തിനൊന്ന് തിരിച്ചിടും. നെയ്യിൽ പഴം വേകുന്ന മണം വരുമ്പോൾ തന്നെ നമ്മൾ രണ്ടുപേരും അമ്മക്കുട്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. ഇനി ഈ പഴത്തിന് ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ പുറത്തായിട്ട് കുറച്ച് പഞ്ചസാര തൂവി കൊടുക്കും. ഈ സമയം ഞങ്ങൾ സ്പൂൺ കൊണ്ട് ഓരോന്നോരോന്നായിട്ട് പറക്കി കഴിക്കാനും തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ബാക്കി വന്ന പഴങ്ങളും കൂടി തിരിച്ചിട്ട് ഒന്ന് ചെറുതീയിൽ മൊരിയാൻ വെച്ചതിന് ശേഷം അമ്മ കുറച്ച് തേങ്ങ ചിരകിയെടുക്കും. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി 2 സൈഡിലും തൂവി കൊടുത്ത ശേഷം ഈ വെന്ത് വന്ന പഴത്തിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കും. ഇന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാനിത് ഉണ്ടാക്കി നോക്കുമ്പോൾ എനിക്ക് മിസ് ചെയ്യുന്നു നമ്മുടെ കുട്ടിക്കാലവും ഞങ്ങളുടെ വിറകടുപ്പും ഞങ്ങളുടെ അമ്മക്കുട്ടിയൊക്കെ. ഞങ്ങളുടെ ആ കുട്ടിക്കാലത്തേക്കുള്ള തിരിച്ചുപോക്ക് ഇനി ഒരിക്കലും ഉണ്ടാവില്ല. എന്നാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കായി ഇവിടെ കിടക്കട്ടെ.